Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള ഒരു നാടൻ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 1 kg ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കനാണ്. അതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1.5 ടീസ്പൂൺ നല്ല മുളക് പൊടി ഇട്ട് കൊടുക്കുക, എരിവുള്ള മുളക് പൊടി. പിന്നെ ഒരു 1.5 ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ടൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഒരു 1 hour, ഇത് 1 hour അല്ലെങ്കിൽ ഒരു ½ an hour നമ്മൾ അടച്ചു വെക്കണം. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് 1 hour അടച്ചു വയ്ക്കാം. അതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ 1 hour കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നാടൻ ചിക്കൻ ഫ്രൈ ആയതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണം ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ചെറിയ തീ പറഞ്ഞാൽ നല്ല ചെറിയ തീയല്ല, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്നുണ്ട് പുറം ഭാഗമൊക്കെ ഫ്രൈ ആയിട്ട് വരും, ഉള്ളിൽ ചിലപ്പോൾ ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള നാടൻ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് നേരം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.